Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Jnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupaha Katha Mahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yudapadagammalam Shri Gurum Vaishnavamsha Shri Rupam Sagrajadam Sagamanagunathanitam Tam Sajivam Sadvaitam Savadhutam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha He Krishna Karuna Sindho Dina Bandho Jagatpade Gopesha Gopika Kantara Namaste Tapta Kanchana Gaurani Radhe Vrindavaneshwari Vrishabhano Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindhubhyaye Vacha Vanidhanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Namine Namaste Saraswati Deve Gauravani Acharine Nirvishesha Shunyavadi Pasyatya Deshatarine Jaya Sri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Sri Vatsadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Krishna. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗമാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞു തന്നത്. ഏതൊക്കെയാണ് 3 ഗുണങ്ങൾ, നമ്മളെ ബാധിക്കുന്ന 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. 3 ഗുണങ്ങൾ ഏതൊക്കെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത്? രജോഗുണം, സദ്ഗുണം, രജോഗുണം, തമോ ഗുണം. സത്വഗുണം, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അപ്പോൾ സത്വഗുണത്തിലാണെങ്കിലും നമ്മൾ കയറണം എന്നാണ് പറയുന്നത്. സത്വഗുണമാണെങ്കിലും നമ്മൾ വളർത്തിയെടുക്കണം എന്ന് പറയുന്നു. കാരണം രജോ ഗുണവും തമോ ഗുണവും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് നമ്മളെ സഹായിക്കില്ല. അത് നമ്മളെ ആധ്യാത്മികതയിൽ നിന്ന് പുറത്തേക്ക് വലിക്കുകയുള്ളൂ. രജോ ഗുണവും തമോ ഗുണവും നമ്മളെ ഭൗതികതയിൽ തന്നെ നിൽക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നു. എന്നാൽ സത്വഗുണം അങ്ങനെയല്ല. സത്വഗുണം പുണ്യകർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. കൂടാതെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുവാനും സഹായിക്കുന്നു. എങ്കിലും ഈ 3 ഗുണങ്ങളും തന്നെ ഭൗതികമാണ്. അതായത് ഈ 3 ഗുണങ്ങളും നമ്മളെ ഭൗതികതയിൽ തന്നെ ബന്ധനത്തിലാക്കുന്നു. ഭൗതികതയിൽ നിന്നുള്ള മോചനം, ഈ 3 ഗുണത്തിൽ നമ്മൾ പ്രവർത്തിച്ചാലും ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുകയില്ല. പിന്നെയോ സത്വഗുണത്തിന് ഉപരി വിശുദ്ധ സത്വം എന്നുള്ള ഭഗവാന്റെ വാസുദേവ സ്ഥിതിയിലേക്ക് നമ്മൾ ഉയരണം. എങ്കിൽ മാത്രമേ നമുക്ക് ആധ്യാത്മികതയിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഏകാഗ്രമായിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതാണ് ഭഗവാൻ 26ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മാം ചയോ അഭ്യഭിചാരേണ ഭക്തിയോധേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവാനിൽ അവ്യഭിചാരിണി ഭക്തി, അതായത് ഏകാഗ്രമായിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടന്ന് ആ വാസുദേവ സ്ഥിതിയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ അങ്ങനെ ഗുണങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ
അനാദികാലമായിട്ട് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതിനെ ഭഗവാൻ ഈ ഭൗതികതയെ കുറിച്ചുള്ള വിശദമായിട്ട് നമുക്ക് വിശദീകരിക്കുകയാണ്. അതുകൂടാതെ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതുപോലെ അവ്യഭിചാരിണി ഭക്തി, ഏകാഗ്രമായിട്ടുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും. അതുകൂടാതെ അദ്ദേഹം എന്തുകൊണ്ട് ഭഗവാനെ നമ്മൾ പ്രാപിക്കണം? ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ഹൃദയങ്ങളിലും ഉണ്ട്. പക്ഷെ എങ്കിലും ആ പരമാത്മാവിനെ തന്നെ നമ്മൾ എന്തുകൊണ്ട് ആശ്രയിക്കണം? എന്തുകൊണ്ടാണ് അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായത്? അതെല്ലാം ഈ അധ്യായത്തിൽ ഭഗവാനെ പുരുഷോത്തമൻ, ഞാൻ തന്നെയാണ് പുരുഷോത്തമൻ, എല്ലാ ജീവജാലങ്ങളെക്കാട്ടിലും ഉത്തമനായിട്ടുള്ള പുരുഷൻ ഞാനാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. എന്തുകൊണ്ടാണ് ഭഗവാനെ തന്നെ നമ്മൾ ആരാധിക്കണം എന്ന് പറയുന്നത്? കാരണം അദ്ദേഹം ഉത്തമ പുരുഷനാണ്, പുരുഷോത്തമനാണ്. അതുകൊണ്ട് അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് പുരുഷോത്തമനായി? അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉറവിടവും എല്ലാത്തിനും ഉത്ഭവസ്ഥാനവും എന്ന് നമ്മൾ ഇതിനു മുൻപ് പഠിച്ചു. അതുകൂടാതെ ആ പരമാത്മാവ് എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നു, നമ്മുടെ എല്ലാം ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് അദ്ദേഹം എങ്ങനെ നമ്മളെ നമ്മുടെ പ്രവൃത്തിയെ എല്ലാം നിയന്ത്രിക്കുകയും പ്രവൃത്തിക്കെല്ലാം സാക്ഷിയായിട്ടും അദ്ദേഹം വർത്തിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭൗതികതയെ മറികടക്കുവാൻ ഭഗവാനെ ശരണം പ്രാപിക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്ന് ഈ അധ്യായത്തിലും ഭഗവാൻ പറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഈ 3 ഗുണങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് നമ്മൾ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നത് ഞാൻ എന്റേത് എന്നുള്ള അഹങ്കാരം മൂലമാണ്. അതാണ് മിഥ്യ അഹങ്കാരം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഞാൻ എന്നുള്ളത് ഈ ശരീരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഞാൻ എന്നുള്ളത് ഭഗവതംശമായ ആത്മാവാണ്, പക്ഷെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ശരീരമാണ്. ഈ 3 ഗുണങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് അപ്പോൾ അവിടെ ഞാൻ എന്നുള്ള ഒരു വാക്കിന് പ്രസക്തിയെ ഉണ്ടാകുന്നില്ല. കാരണം ജീവാത്മാവാണ് സ്വയം ഞാൻ എന്ന് കരുതുന്നത്. എന്റെ എന്ന് പറയുമ്പോൾ ആ ജീവാത്മാവിന്റെ ഉടമസ്ഥതയിലുള്ള ശരീരമാണ് എന്റെ എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ പ്രവർത്തിക്കുന്നതെല്ലാം, കർമ്മം ചെയ്യുന്നതെല്ലാം നമ്മളുടെ ശരീരവും അതും ഈ ഗുണങ്ങൾക്ക് അധീനമായിട്ട് ശരീരം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആത്മാവ് മിഥ്യാഹംഭാവത്തിൽ ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നതിൽ ഒരു കഴമ്പുമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. കാരണം ജീവാത്മാവ് ഒരു പ്രക്രിയയും ചെയ്യുന്നില്ല, ഒരു കർമ്മവും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാനായിട്ട് ശരീരത്തെ പ്രേരിപ്പിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ ഈ 3 ഗുണങ്ങൾക്കനുസൃതമായിട്ട് മുൻ ജന്മ കർമ്മഫലത്തിന്റെ ഫലമായിട്ട് മുൻ ജന്മങ്ങളിലെ ആഗ്രഹങ്ങളുടെ ഫലമായിട്ട് പ്രത്യേകമായിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ ഈ 3 ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് ശരീരം കർമ്മം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ജീവാത്മാവ് ഞാനാണ് കർമ്മം ചെയ്യുന്നത്, ഈ കർമ്മത്തിന്റെ ഫലമായിട്ട് സുഖദുഃഖങ്ങളെല്ലാം ഞാൻ അനുഭവിക്കുന്നു എന്നുള്ളത് വെറും മിഥ്യ അഹംഭാവമാണ്. ശരീരബോധത്തിൽ നമുക്ക് തോന്നുന്ന മിഥ്യ അഹംഭാവം മാത്രമാണ്. അങ്ങനെ മനസ്സിലാക്കി ഈ 3 ഗുണങ്ങളെ മറികടക്കുവാൻ പരിശ്രമിക്കുന്നവരാണ് യഥാർത്ഥ ബുദ്ധിശാലികൾ എന്നും ഭഗവാൻ പറയുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ ആ പരമപുരുഷനെ നമ്മൾ സേവിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തെ സേവിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം പരിശുദ്ധമാക്കി ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഭഗവാൻ ആദ്യത്തെ 2-3 ശ്ലോകങ്ങളിൽ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ അക്ഷയമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്ത, തലകീഴായിട്ട് നിൽക്കുന്ന ഒരു അശ്വത്ഥ താരതമ്യം ചെയ്യുന്നു. അതായത് അനേകം ശാഖകളും വേരുകളും എല്ലാം തൂങ്ങിക്കിടക്കുന്ന ഒരു അശ്വത്ഥ വൃക്ഷം. അതുപോലെയാണ് ഈ ഭൗതിക പ്രപഞ്ചം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളെല്ലാം അനാദികാലമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ മുകളിലേക്കും താഴേക്കും ഓരോരോ ഗൃഹങ്ങളിലായിട്ട് ഓരോരോ ജന്മം എടുത്തുകൊണ്ട് ഓരോരോ ശരീരം എടുത്തുകൊണ്ട് മാറി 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 ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചം ഒരിക്കലും നശിക്കാത്ത അക്ഷയമായ ഒരു അശ്വത്ഥ വൃക്ഷം പോലെയാണ് എന്ന്. അതായത് മുകളിലേക്കും താഴേക്കും എല്ലാം ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ശരീരം എടുത്തുകൊണ്ട് നമ്മൾ അലഞ്ഞു തിരിയുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്നുള്ള മോചനമില്ല. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും ഇന്ദ്രിയ സുഖഭോഗത്തിൽ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം എന്ന് നമ്മൾ ചിന്തിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ നിന്നുള്ള മോചനവും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയെ. ആയിരക്കണക്കിന് മനുഷ്യന്മാരിൽ ഒരാൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയണമെന്നോ അതിനനുസരിച്ച് പ്രവർത്തിച്ച് പരിപൂർണതയിലേക്ക് മുന്നേറണമെന്നോ ആഗ്രഹം തന്നെ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ പരിശ്രമിക്കുന്നവർ അതിലും വളരെ കുറവാണ് എന്നും ഭഗവാൻ പറയുന്നു. അപ്പോൾ എല്ലാവരും, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും അവനവന്റെ സുഖഭോഗത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. എല്ലാവരും ആധ്യാത്മികരായി കഴിഞ്ഞാൽ പിന്നീട് ഭൗതിക പ്രപഞ്ചത്തിന് പ്രസക്തിയില്ല. പക്ഷെ ആരും ആകുന്നില്ല, ആർക്കും ആകണമെന്നില്ല. എല്ലാവരുടെയും വിചാരം ഈ പ്രപഞ്ചമാണ് ശരിയായിട്ടുള്ള, സ്ഥായിയായിട്ടുള്ള, ശാശ്വതമായിട്ടുള്ള അവസ്ഥ, ഇവിടെയുള്ള ജീവിതമാണ് ശാശ്വതമായിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അതിനെ അങ്ങനെയുള്ള ആ ഭൗതികതയോടുള്ള ആസക്തിയെ നമ്മൾ എങ്ങനെ ഇല്ലാതാക്കണം എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഊർധ്വമൂലമഥ ശാഖമശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദാ സ വേദവേദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്ത് എന്ന് അറിയുന്നവൻ അത്രേ വേദജ്ഞൻ. അപ്പോൾ ഭഗവാൻ പറയുന്നു, അക്ഷയമായ ഒരു അശ്വത്ഥം, അതിന്റെ വേരുകൾ കീഴ്പോട്ടാണ്, ശാഖകൾ മേൽപോട്ടാണ്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമാണ്. സാധാരണ നമ്മുടെ ഇവിടെ ഭൂമിയിൽ കാണുന്ന വൃക്ഷങ്ങളുടെ എല്ലാം ശാഖകൾ മേൽപോട്ടും വേരുകൾ കീഴ്പോട്ടുമായിരിക്കും. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്ന ഈ അശ്വത്ഥം, ഈ അശ്വത്ഥത്തിന്റെ വേരുകൾ, അതിന്റെ ഉത്ഭവസ്ഥാനം മുകളിലാണ് എന്ന് പറയുന്നു. താഴോട്ടാണ് ഈ അശ്വത്ഥം വളർന്നിരിക്കുന്നത്. അങ്ങനെയാണ് പറയുന്നത്. ഈ അശ്വത്ഥത്തിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ അശ്വത്ഥ വൃക്ഷത്തെ അറിയുന്നവനാണ് യഥാർത്ഥത്തിലുള്ള വേദജ്ഞൻ. വേദങ്ങളെ അറിയുന്നവൻ, അതായത് വേദത്തിന്റെ പൊരുൾ എന്താ എന്ന് മനസ്സിലാക്കുന്നവൻ ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന അശ്വത്ഥ വൃക്ഷത്തെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ജ്ഞാനം കൈക്കൊള്ളുന്നവനായിരിക്കും എന്നാണ് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണ് എന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് തന്നെ നമുക്ക് 4 വേദങ്ങളും പഠിച്ചതിന്റെ പുണ്യവും ആധ്യാത്മിക ജ്ഞാനവും നമുക്ക് ലഭിക്കുന്നു. വേദങ്ങൾ പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതായിട്ടില്ല. കാരണം വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നത് ഭഗവാനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് അറിയുകയാണ്. ആ വേദങ്ങൾ നമ്മൾ പഠിക്കുന്നത് വഴി, ശരിയാവണ്ണം നമ്മൾ വേദങ്ങൾ പഠിച്ചാൽ അതിലൂടെ പരമദിവ്യോത്മ പുരുഷൻ ആര് എന്നും അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത് എങ്ങനെയെന്നും എല്ലാമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത് തന്നെ വേദങ്ങൾ പഠിച്ചതിന് തുല്യമാണ് എന്ന് പറയും. അപ്പോൾ പ്രഭുപാദ ഇനി നമുക്ക് ഈ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം പറഞ്ഞു തരികയാണ്. ഭൗതിക ബന്ധങ്ങളെയാണ് ഇവിടെ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ അരയാൽ വൃക്ഷം എന്നുള്ളത് ഈ ഭൗതിക പ്രകൃതിയിൽ നാം കാണുന്ന ഭൗതിക ബന്ധങ്ങൾ, പലതരത്തിലുള്ള ബന്ധങ്ങൾ. ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് നാശമില്ല. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കായി അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഈ ഭൗതിക ലോകമാകുന്ന വൃക്ഷത്തിന് അതിരില്ല. ഇതിൽ ആസക്തരായവർക്ക് മോചനവുമില്ല. ആത്മോന്നതിയെ ലക്ഷ്യമാക്കുന്ന വേദസൂക്തങ്ങൾ ഇതിന്റെ ഇലകൾ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ അരയാൽ വൃക്ഷം താഴേക്ക് ശാഖകളും മുകളിലേക്ക് വേരുകളുമായിട്ട് കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും മുകളിലുള്ള ഗ്രഹം എന്നുള്ളത് ബ്രഹ്മാവിന്റെ ഗ്രഹമാണ്. ആ സത്യലോകം മുതൽക്ക് താഴോട്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം നമുക്ക് കാണപ്പെടുന്നത്. ഏറ്റവും മുകളിലുള്ള ഗ്രഹം സത്യലോകം, പിന്നീട് തപോലോകം, പിന്നീട് ജനോലോകം, പിന്നീട് മഹർലോകം, പിന്നീട് ഭുവർലോകം, അങ്ങനെയെല്ലാം നമുക്ക് കാണപ്പെടുന്നു. സ്വർഗലോകം, മഹർലോകം, ഭുവർലോകം, ഭൂലോകം, അങ്ങനെയെല്ലാം കാണപ്പെടുന്നു. അപ്പോൾ ഏറ്റവും മുകളിലുള്ള ലോകമാണ് സത്യലോകം. അവിടെ നിന്ന് താഴേക്കാണ് ഈ ഭൗതിക പ്രകൃതിയിൽ ഓരോരോ ഗ്രഹങ്ങൾ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ്
നമ്മുടെ ഈ ഭൗതിക ലോകത്തിനോട് ഉപമിച്ചിരിക്കുന്ന ഈ അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ മുകളിലാണ് എന്ന് പറയുന്നത്. ഒരു വൃക്ഷത്തിന്റെ ഉറവിടം, ഉത്ഭവസ്ഥാനം അതിന്റെ വേരാണ്. അതുപോലെ തന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം സത്യലോകമാണ്. അതുകൊണ്ട് വൃക്ഷത്തിന്റെ വേരുകൾ മുകളിൽ കാണപ്പെടുന്നു. അതിന്റെ ശാഖകൾ, അതായത് പലതരത്തിൽ പല ഗ്രഹങ്ങളും ശാഖകളായിട്ട് ഉപമിച്ചിരിക്കുന്നു. അവ താഴേക്ക് കാണപ്പെടുന്നു എന്ന്. ഈ ഭൗതികതയിൽ നിന്ന് ഈ മായാവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭൗതിക പ്രകൃതിയുടെ സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുമെന്ന്. അപ്പോൾ മോചനത്തിന്റെ പ്രക്രിയ എന്താണ്? ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ പല വഴികളുമുണ്ട്. അതിൽ ഭഗവത് ഭക്തി സേവനമാണ് അതിൽ യഥാർത്ഥത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് പറയുകയാണ് ഇവിടെ. അപ്പോൾ ഭക്തിയുത സേവനം കൊണ്ട് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് മോചനം സാധ്യമാകുന്നു. ഭൗതിക പ്രവർത്തനങ്ങളിൽ വിരക്തിയും ആധ്യാത്മികമായ ഭഗവത് സേവനത്തിൽ ആസക്തിയുമാണ് ഭക്തിയുത സേവന പദ്ധതിയുടെ അടിസ്ഥാന തത്വങ്ങൾ. വേരുകൾ മുകളിലും ശാഖകൾ താഴെയുമായി നിൽക്കുന്ന ഒരു വൃക്ഷത്തെ ഈ ലോകത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമല്ല. പക്ഷേ ഇല്ല എന്ന് പറഞ്ഞുകൂടെ, ഒരു ജലാശയത്തിന്റെ, ഒരു നദിയുടെ കരയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അതിനരികിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ വേരുകൾ നമുക്ക് ജലത്തിൽ, ആ നദീജലത്തിൽ തലകീഴായിട്ട് കാണുവാൻ സാധിക്കും. അതായത് ഇവിടെ പറയുന്നത് യഥാർത്ഥമായിട്ട് ഒരു വൃക്ഷം ആ നദിക്കരയിൽ നിൽക്കുന്നുണ്ട്. ആ വൃക്ഷത്തിന്റെ തലകീഴായിട്ടുള്ള പ്രതിബിംബമാണ് നമ്മൾ ജലാശയത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ യഥാർത്ഥമായിട്ടുള്ള ആധ്യാത്മിക ലോകം എന്നുള്ളത് ആധ്യാത്മികമായിട്ടുള്ള ആ ഭഗവാന്റെ ധാമമാണ്. ആ ധാമത്തിന്റെ, ആധ്യാത്മിക ലോകത്തിന്റെ തലകീഴായിട്ടുള്ള പ്രതിബിംബമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആധ്യാത്മിക ലോകത്തിന്റെ തലകീഴായിട്ടുള്ള പ്രതിബിംബമായതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിന്റെ ഉത്ഭവസ്ഥാനം തന്നെ ആധ്യാത്മിക ലോകമാണ്. അതുകൊണ്ടാണ് ഈ ഭൗതിക പ്രകൃതിയാകുന്ന ഈ അശ്വത്ഥത്തിന്റെ വേരുകൾ മുകളിലാണ്, നമുക്ക് കാണുവാൻ സാധിക്കാത്ത വിധത്തിൽ മുകളിലാണ് എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷം. വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ കൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് അപ്പോൾ കരയിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഒരു ഛായ, പ്രതിബിംബം വെള്ളത്തിൽ നിഴലിക്കുന്നു. അതുപോലെ തന്നെ ആധ്യാത്മിക ലോകമാകുന്ന ആ വൃക്ഷത്തിന്റെ ഭൗതിക ലോകമാകുന്ന നിഴൽ എവിടെ കാണപ്പെടുന്നു? ആസക്തിയിൽ, ഭൗതിക പ്രകൃതിയിൽ. നമ്മൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയുള്ള ആസക്തി, കൃഷ്ണയിലാണ് ഈ ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പ്. അതായത് ഭൗതിക പ്രകൃതിയെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, പ്രകൃതിയായിട്ട് തന്നെ കാണുവാൻ സാധിക്കുന്നത് നമുക്കുള്ള ആ ഭൗതികതയോടുള്ള ആസക്തി അല്ലെങ്കിൽ കൃഷ്ണ എന്ന് പറയുന്നു. അതിലാണ് അതിന്റെ നിഴൽ വെളിച്ചത്തിൽ തെളിഞ്ഞു കാണുന്നത്, പ്രതിഫലിച്ച് കാണുന്നത് എന്ന്. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ച് കാണുന്നവയ്ക്കെല്ലാം തന്നെ കൃഷ്ണയാണ് കാരണം എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ നദിക്കരയിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ നിഴൽ നമുക്ക് വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മിക ലോകത്തമാകുന്ന ആ വൃക്ഷത്തിന്റെ പ്രതിഫലനം, ഭൗതിക പ്രകൃതിയാകുന്ന പ്രതിഫലനം ഇവിടെ കൃഷ്ണ, ഇന്ദ്രിയ സുഖഭോഗത്തിനായുള്ള ആസക്തി, അതിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നു. അധശോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയ പ്രവാളാഹ അധശ്ച മൂല്യാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പോൾ ആ ഭൗതിക വൃക്ഷത്തെ കുറിച്ചുള്ള വിവരണം വീണ്ടും തുടരുകയാണ്. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ, അതായത് പല പല ഗ്രഹങ്ങൾ, ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന സ്വർഗലോകം മുതൽക്ക് മുകളിലോട്ടുള്ളതും ഭൂമി മുതൽക്ക് താഴോട്ടുള്ളതുമായിട്ടുള്ള പല ഗ്രഹങ്ങളും, എല്ലാ ഗ്രഹങ്ങളും ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട്, അല്ലെങ്കിൽ ത്രിഗുണങ്ങളുടെ ആ ഒരു മേധാവിത്വത്തിലാണ്, പ്രഭാവത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും പ്രവർത്തിക്കുന്നത് എന്ന്.
താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ആ താഴേക്കിറങ്ങുന്ന വേരുകൾ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പോൾ ഈ വൃക്ഷത്തിന് വേരുകൾ പല ദിക്കിലേക്കും പടർന്നു കിടക്കുകയാണ്. പ്രധാനമായിട്ടുള്ള വേരുകൾ എന്തെന്നാൽ ഫലോദിഷ്ട കർമ്മമായിട്ട് പ്രവർത്തിക്കുക. അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പുനർജന്മം എടുത്തുകൊണ്ട് വരികയും പോകുകയും ചെയ്യുന്നു. അതാണ് ഈ വൃക്ഷത്തിന്റെ താഴോട്ടുള്ള വേരുകൾ എന്നിവിടെ പറയുന്നു. വൃക്ഷത്തിന്റെ ശാഖകൾ എല്ലാ ദിക്കുകളിലേക്കും പടരുന്നുണ്ട്. കീഴ്ഭാഗത്ത് മനുഷ്യരും കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികളും അധിവസിക്കുന്നു. അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെ താഴേക്ക് ഭൂമിയിലാണ് ഈ മനുഷ്യരും മൃഗങ്ങളും എല്ലാം വസിക്കുന്നത്. എന്നാൽ ഉയരെയുള്ള ഉന്നതമായ ഗ്രഹങ്ങളിലോ ദേവന്മാർ മുതലായവ, ഗന്ധർവന്മാർ, ദേവന്മാർ തുടങ്ങിയ ഉന്നത ജീവജാലങ്ങൾ മുകളിൽ വസിക്കുന്നു. സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് വെള്ളത്തിലൂടെയാണ്. ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ. അപ്പോൾ ഒരു വൃക്ഷം അതിനെ പോലെ തന്നെ ശക്തിയായിട്ട് നിലനിൽക്കണമെങ്കിൽ നമ്മൾ അതിന് ജലസേചനം ചെയ്യണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയാകുന്ന വൃക്ഷം നിലനിൽക്കുന്നത് അതിന്റെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടാണ്. ത്രിഗുണങ്ങളുടെ ബന്ധനത്തിൽപ്പെട്ടാണ് ഈ മനുഷ്യവർഗങ്ങൾ, ജീവജാലങ്ങളെല്ലാം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത്. വീണ്ടും അവർക്ക് പുനർജന്മം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ത്രിഗുണങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയെ നിലനിർത്തുന്നത് എന്ന് ഇവിടെ പറയുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ ചില്ലകൾ. പ്രകൃതിയിലെ ഓരോ ഗുണവും വെവ്വേറെ ഇന്ദ്രിയങ്ങളെയാണ് പോഷിപ്പിക്കുക. ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ജീവികൾ വ്യത്യസ്ത വിഷയങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. ചെവി, മൂക്ക്, കണ്ണ് മുതലായ വിഷയാനുഭാവോപാധികൾ ശാഖാഗ്രങ്ങളത്രേ. ശബ്ദം, സ്പർശം, രൂപം തുടങ്ങിയവ ചില്ലകളും. പല വിധത്തിലുള്ള സുഖ ദുഃഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേരുകൾ. അപ്പോൾ രാഗവും ദ്വേഷവുമായിട്ട് നമ്മൾ സുഖദുഃഖങ്ങളും മാനപമാനങ്ങളും ചൂട്, തണുപ്പ് മുതലായവയെല്ലാം നമ്മൾ ആ രാഗവും ദ്വേഷവുമായിട്ട് നമ്മൾ അനുഭവിക്കുന്നു. അതാണ് തായ്വേര്. ആ തായ്വേര് കൊണ്ടാണ് ഒരു വൃക്ഷം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ തായ്വേര് എന്നുള്ളത് രാഗദ്വേഷങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്ന ശരീരബോധത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങൾ, മാനപമാനങ്ങൾ, ഇഷ്ടം അനിഷ്ടം, ചൂട്, തണുപ്പ് മുതലായവയാണ് നമ്മൾ ആ രാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ആസക്തിയുള്ളവ, ദ്വേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുപ്പുള്ളവ, നമ്മൾക്ക് ഇഷ്ടമില്ലാത്തവ. ഇത് രണ്ടും ചേർന്നിട്ടാണ് മനുഷ്യനെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്, ഈ രാഗദ്വേഷങ്ങൾ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എല്ലാത്തിനോടും എല്ലാവരോടും സമഭാവനയോട് കൂടി വർത്തിക്കുക. നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമ്മിൽ ആ സമഭാവന വളരുന്നു. നമുക്ക് ഒന്നിനോടും ഇഷ്ടമോ അനിഷ്ടമോ നമുക്ക് തോന്നുന്നില്ല. അതുമൂലം നമുക്ക് വിമോചനം സാധ്യമാകുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രാഗദ്വേഷങ്ങൾ നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ ഭൗതിക പ്രപഞ്ചം നമ്മുടെ കർമ്മഭൂമിയാണ്. കാരണം കാമ്യകർമ്മങ്ങൾ ചെയ്ത് മനുഷ്യൻ ഇവിടെ വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള മോചനം എങ്ങനെ സാധ്യമാകും? ഭഗവാൻ പറഞ്ഞു തരുന്നു. നരൂപമസ്യേഹ തഥോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദഹ പദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദഹ പ്രവൃത്തിഃ പ്രസൃതാ പുരാണി. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള ഇങ്ങനെയുള്ള ഈ വൃക്ഷത്തിൽ നിന്നുള്ള മോചനം എങ്ങനെ സാധ്യമാകും? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാകില്ല. കാരണം എന്താണ്? ആധ്യാത്മിക ലോകമാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം. അപ്പോൾ ആധ്യാത്മിക ലോകമാകുമ്പോൾ ആ ഉത്ഭവസ്ഥാനം നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുകയില്ല. അതായത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്ഭവസ്ഥാനം, നമ്മൾ ജീവാത്മാക്കൾ എവിടെ നിന്ന് വന്നു, എവിടേക്ക് തിരിച്ചു പോകുന്നു മുതലായവയാണ് നമ്മളിൽ ഉണ്ടാകുന്ന ചോദ്യങ്ങൾ. അപ്പോൾ ആ ജീവാത്മാക്കൾ എല്ലാം വന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആധ്യാത്മികമായതുപോലെ തന്നെ ജീവാത്മാക്കളുടെയും ഉത്ഭവസ്ഥാനം നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഉത്ഭവസ്ഥാനം
ആ ഭഗവാൻ കൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിതാഹം അസ്യ ജഗതോ, എല്ലാവരുടെയും പിതാവ് ഞാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനാണ് നമ്മുടെ എല്ലാം അടിസ്ഥാനം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ പ്രകൃതിയിൽ നമുക്ക് നമ്മുടെ ഉത്ഭവസ്ഥാനം കണ്ടെത്താൻ സാധ്യമല്ല എന്ന്. കൂടാതെ ഭഗവാൻ പറയുന്നു, വേരുറച്ച് ഉയർന്ന ഈ വൃക്ഷത്തെ, അതായത് ഈ ഭൗതിക പ്രകൃതിയെ രാഗദ്വേഷങ്ങളാൽ കൊണ്ട് തായ്വേരാൽ അടിയുറച്ചു നിൽക്കുകയാണ് ഈ ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അതായത് വൈരാഗ്യം, വിരക്തി, ആ ഭൗതികതയോടുള്ള, ആ അസ്തിത്വത്തിനോടുള്ള വിരക്തിയാൽ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തോടുള്ള ബന്ധം അല്ലെങ്കിൽ നമ്മുടെ ബന്ധനത്തെ നമ്മൾ ഛേദിച്ചു കളയണം എന്ന് പറയുന്നു, ഖണ്ഡിച്ചു കളയണം. വിരക്തിയാകുന്ന ആയുധത്താൽ, വൈരാഗ്യമാകുന്ന ആയുധത്താൽ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ബന്ധനത്തിലാണ്. പല വിധത്തിൽ ആ ബന്ധുക്കളോടുള്ള ബന്ധങ്ങൾ, പിന്നെയോ ബന്ധുക്കളോടും മിത്രങ്ങളോടുമുള്ള മമതാബന്ധം, ഇന്ദ്രിയ സുഖഭോഗത്തിനോടുള്ള ആസക്തി, പലതരത്തിലുള്ള ഇന്ദ്രിയ വസ്തുക്കളെ, സുഖഭോഗ വസ്തുക്കളെ കരസ്ഥമാക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ, കാമം, ക്രോധം, ലോഭം മുതലായിട്ടുള്ള എല്ലാം നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ അതെല്ലാം ഭൗതിക ജീവിതത്തോട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള മോചനം എന്നുള്ളത് ഇതിനെയെല്ലാം അറുത്തു കളയുക, ഭൗതികതയോടുള്ള ആ ബന്ധം, എന്തെല്ലാം നമ്മളെ ഭൗതികതയോട് ബന്ധിപ്പിക്കുന്നുവോ അവയോടെല്ലാം വൈരാഗ്യം വളർത്തി. വൈരാഗ്യം വളർത്താനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. കൃഷ്ണാവബോധത്തിൽ ഭഗവാൻ കൃഷ്ണനോടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പരിശുദ്ധരായി, നമുക്ക് ആധ്യാത്മിക ജ്ഞാനവും ഭൗതികതയോടുള്ള വൈരാഗ്യവും നമ്മിൽ വളർന്നു വരുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത്, വിരക്തിയാകുന്ന ആയുധത്താൽ അതിനെ ഛേദിച്ച് കളയണം. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം കൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭൗതികതയോടുള്ള വിരക്തി നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ, വൈരാഗ്യം സമ്പാദിച്ചു കഴിഞ്ഞാൽ, അതിനു വേണ്ടിയിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം. ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് ഈ ഭൗതികതയോടുള്ള വിരക്തി വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാന് നമ്മൾ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ അതാണ് ഭഗവാൻ പറയുന്നത്, നമ്മുടെ ഉത്ഭവസ്ഥാനം നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മാവിലെത്തുന്നു. അപ്പോൾ ബ്രഹ്മാവിന് ജന്മം കൊടുത്തത് ആരാണ്? ഭഗവാൻ വിഷ്ണു. അപ്പോൾ അങ്ങനെ ആ ഭഗവാനിലേക്ക് നമ്മൾ ചെന്നെത്തുന്നു. അതായത് നമ്മുടെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനിലേക്ക് എത്തുവാനുള്ള വഴി എന്താണ്? ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനിൽ എത്തുവാനുള്ള വഴി എന്താണ് എന്ന് പിന്നെ നമ്മൾ ആലോചിച്ചറിയുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു, ആചാര്യന്മാരുടെ അന്വേഷിച്ചുകൊണ്ട് മനസ്സിലാക്കുന്നു. അങ്ങനെ നമുക്ക് ആ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, നമ്മുടെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഈ ഭൗതികതയോട് ആസക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി നമുക്ക് ഇവിടെ ഈ ഭൗതികതയോടുള്ള ബന്ധനം അറുത്ത് കളയാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാവിനിവൃത്ത കാമാഹ ദ്വന്ദ്വൈർ വിമുക്താഹ സുഖ ദുഃഖ സജ്ഞൈർ ഗച്ഛന്ത്യ മോഠാഹ പദമവ്യയം തത്. അപ്പോൾ ഭൗതികതയോടുള്ള വിരക്തി നമ്മൾ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത്? ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ സ്വയം സമർപ്പിക്കുന്നത്? മിഥ്യ അഭിമാനം, മായ, മോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ്
ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മിഥ്യാഭിമാനം, ഞാൻ എന്നുള്ള അഭിമാനത്തെ, എന്റേതാണ് എല്ലാം എന്നുള്ള അഭിമാനത്തെ നമ്മൾ ഇല്ലാതാക്കണം. പിന്നെയോ മായാമോഹം, ഈ ഭൗതികതയിൽ എല്ലാം ഞാൻ എന്നുള്ള അഭിമാനം, അതായത് എന്നെ എല്ലാവരും മാനിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്നെല്ലാമുള്ള നമ്മുടെ ആ വ്യാമോഹം, ആഗ്രഹം, അതെല്ലാം നമ്മൾ ഇല്ലാതാക്കണം. പിന്നെ ദുസ്സംസർഗം, ഭഗവാന്റെ ഭക്തരല്ലാത്തവരുമായിട്ട് നമ്മൾ സംസർഗം കൂടുക, അത് ഇല്ലാതാക്കണം. ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് മാത്രമേ നമ്മൾ സംസർഗത്തിൽ അല്ലെങ്കിൽ സത്സംഗത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അപ്പോൾ ഈ മിഥ്യാഭിമാനവും മായാമോഹവും ദുസ്സംസർഗവും എല്ലാം ദോഷങ്ങളാണ് എന്ന് ഭഗവാൻ പറയുന്നു. എന്തിനു വേണ്ടിയിട്ടുള്ള ദോഷങ്ങൾ? നമ്മളെ ആധ്യാത്മികതയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ദോഷങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഈ ദോഷങ്ങളെ എല്ലാം നീക്കി നമ്മൾ ആധ്യാത്മികതയിലേക്ക് മുന്നേറുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതായത് ഭൗതിക തൃഷ്ണയിൽ പെടാതെ. ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം ഉള്ളപ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തിയും ഉണ്ടാകുന്നു. അങ്ങനെ ആ ദോഷങ്ങൾ ഒഴിഞ്ഞ് ആസക്തിയിൽ പെടാതെ സനാതന തത്വം ആരാണ്? ഭഗവാൻ. നമ്മൾ ഭഗവത് അംശമാണ്, സനാതനരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഖദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരിഭ്രമിക്കാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയാകുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിന്റെ വിശേഷം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് വിളിപ്പിക്കുന്നത്? അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? കാരണം നമ്മുടെയും വാസസ്ഥാനമാണ് ഭഗവാന്റെ ധാമം. ഭഗവാൻ നമ്മളെ വിളിക്കുകയാണ്. ഭഗവാന്റെ ധാമത്തെ കുറിച്ചുള്ള വിശേഷങ്ങൾ എല്ലാം നമുക്ക് പറഞ്ഞു തന്ന് ഭഗവാന്റെ ധാമം എങ്ങനെ ഇരിക്കുന്നു? സ്വയം പ്രകാശിതങ്ങളാണ് ഭഗവാന്റെ ധാമം എന്നിവിടെ പറയുന്നു. അവിടെ സൂര്യനോ ചന്ദ്രന്റെയോ ഒന്നും ആവശ്യമില്ല, സ്വയം പ്രകാശിതങ്ങളാണ്. അങ്ങനെയുള്ള ആ പരമമായ ധാമത്തിൽ പോയി കഴിഞ്ഞാൽ 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു, അവിടെ ജന്മമൃത്യു ജരാവ്യാധികളൊന്നും തന്നെയില്ല, പുനർജന്മമില്ല. മാമുപേത്യ പുനർജന്മ ന വിദ്യത എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അതുകൂടാതെ സൂര്യനും ചന്ദ്രനും എല്ലാം പ്രകാശം കൊടുക്കുന്നത് ഞാനാണ് എന്നും ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ചുമുള്ള എല്ലാ വിവരങ്ങളും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ അങ്ങോട്ട് ഭഗവാൻ ക്ഷണിക്കുകയാണ്. ഇങ്ങനെയും ഒരു ധാമമുണ്ട്, എന്റെ ധാമം. എന്റെ അംശങ്ങളായിട്ടുള്ള നിങ്ങൾ ജീവജാലങ്ങൾക്ക് എല്ലാവർക്കുമുള്ള വാസസ്ഥാനമാണ് അത്. അവിടേക്ക് തിരിച്ചു വരിക എന്ന് ഭഗവാൻ നമ്മളോട് കരുണാപൂർവം നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ആ ധാമത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ തരികയാണ്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ആ ഭഗവാന്റെ ധാമം, തദ്ധാമ, ആ ധാമം, പരമമായിട്ടുള്ള ധാമം, ഒരിക്കലും നശിക്കാത്ത ശാശ്വതമായിട്ടുള്ള അവ്യയമായിട്ടുള്ള ആ ഭഗവാന്റെ ധാമം. ആ ഭഗവാന്റെ ധാമം ഭഗവാൻ പറയുന്നു, യദ്ഗത്വാ ന നിവർത്തന്തേ. ഒരിക്കൽ അവിടെ നമ്മൾ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ നമ്മളെ അവിടെ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരേണ്ട. യദ്ഗത്വാ ന നിവർത്തന്തേ, പിന്നീട് തിരിച്ചു വരേണ്ടതാത്ത ആ ഭഗവാന്റെ ധാമത്തിന്റെ പ്രാധാന്യം എന്താണ്? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ. ആ ധാമത്തിന് വെളിച്ചം പകരുന്നത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ ആരുമല്ല എന്ന് ഭഗവാൻ പറയുന്നു. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരികയുമില്ല എന്ന് ഭഗവാൻ നമ്മളോട് അരുളി ചെയ്യുന്നു. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വാസസ്ഥാനത്തെ ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകത്തെ ഇവിടെ വർണ്ണിക്കുകയാണ്. പരവ്യോമത്തിൽ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം പരത്തേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവിടുത്തെ എല്ലാ ഗ്രഹങ്ങളും, വൈകുണ്ഠ ലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ് എന്നാണ് പറയുന്നത്. ഈ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ സൂര്യൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം അന്ധകാരമാണ്. സൂര്യന്റെ പ്രകാശത്താലാണ് ഇവിടെ എല്ലാം പ്രകാശമാനമായി തീർന്നത്. സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി എല്ലാം അന്ധകാരത്തിലാകുന്നു.
അല്ലെങ്കിൽ നമുക്ക് വൈദ്യുതി വേണം, അഗ്നി വേണം വെളിച്ചം പരത്തുവാൻ. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലേ ഈ ഭൗതിക ലോകത്തിൽ പ്രകാശം ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ ആധ്യാത്മിക ലോകം എന്നുള്ള ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങൾ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനം, അവിടങ്ങളിലുള്ള എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അവിടെ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല എന്ന്. വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളുടെ ഉജ്ജ്വല പ്രകാശമാണ് പരവ്യോമം. ഇത് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നു. വാസ്തവത്തിൽ ഈ പ്രഭാപൂരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. ഇരുളടഞ്ഞ ഈ ഭൗതിക ലോകത്തിൽ ജീവസത്തയുടെ ജീവിതം ബദ്ധമാണ്. കീഴ്മേലായി നിൽക്കുന്ന ഈ മായാവൃക്ഷത്തെ ഛേദിച്ച് പരവ്യോമത്തിൽ എത്തിയാൽ അയാൾ മുക്തനായി പിന്നെ തിരിച്ചു വരുന്ന പ്രശ്നമേ ഇല്ല എന്ന്. അപ്പോൾ ഒരു തവണ നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചാൽ പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ടില്ല. മമൈവാംശോ ജീവലോകേ ജീവഭൂതഃ സനാതനഃ മനഃഷ്ടാണി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. അപ്പോൾ നമ്മൾ എങ്ങനെ ഈ ഭൗതികതയോടുള്ള ബന്ധം വിച്ഛേദിച്ച് ഭഗവാന്റെ ധാമത്തിൽ വൈരാഗ്യം വളർത്തി വിരക്തി വളർത്തി നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളോട് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്? കാരണം ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു, എന്റെ ശാശ്വത അംശങ്ങളാണ് നിങ്ങൾ എല്ലാവരും. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ എല്ലാവരും. പക്ഷെ ഇപ്പോൾ നിങ്ങൾ എല്ലാവരും മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളാൽ നമ്മൾ കഷ്ടപ്പെടുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇവിടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ഈ ഭൗതിക പ്രപഞ്ചം നമ്മളുടേതല്ല. നമ്മൾ ഭഗവത് അംശങ്ങളാണ്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള വാസസ്ഥാനം ആധ്യാത്മിക ലോകമാണ്. എങ്കിലും ഭഗവാൻ പറയുന്നു, നിങ്ങൾ എല്ലാവരും എന്റെ അംശങ്ങളായിട്ട് കൂടി നിങ്ങൾ എല്ലാവരും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? വെറും നിലനിൽപ്പിന് വേണ്ടിയിട്ട്. നമ്മൾ ആഹാരം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, ധനം സമ്പാദിക്കണം, അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു. നമുക്ക് ഒരു നല്ല ഒരു വീടുണ്ടാക്കണം, ഒരു നല്ല 3 നേരം നല്ലവണ്ണം ആഹാരം കഴിക്കണം. ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്ത് നമ്മൾ സമ്പത്ത് ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അല്ലാതെ എന്തിനായിട്ടാണ് സമ്പത്ത്? ഈ സമ്പത്ത് ഉണ്ടാക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അത് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നു നമ്മൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അതിന്റെ ആവശ്യമില്ലായിരുന്നു. നമ്മൾ എല്ലാവരും ഭഗവാന്റെ ധാമത്തിൽ ഭഗവാനോടൊപ്പം വസിക്കേണ്ടവരാണ്. ഭഗവാന്റെ ഭക്തന്മാരായി തീർന്നാൽ നമുക്ക് ആ ധാമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ അവസ്ഥ എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയുന്നു, കർഷതി, കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെടുകയാണ് നമ്മൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ, അതാണ് ഭഗവാൻ പറയുന്നത്, നമ്മൾ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ 3 ഗുണങ്ങളുടെ പ്രേരണ കൊണ്ട് നമ്മൾ ഇവിടെ ഭൗതികമായ അസ്വസ്ഥത്തിന്റെ അല്ലെങ്കിൽ ദേഹബോധത്താൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ ഇവിടെ ബദ്ധമായ ജീവിതം ആണ് ഇവിടെ നയിക്കുന്നത്. അതിനാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് നമ്മൾ എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ആ ജീവസത്തകൾ അപ്പോൾ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നിരിക്കുന്നു. ജീവസത്തകൾ, അങ്ങനെയുള്ള ജീവസത്തകൾ എങ്ങനെയാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്? എങ്ങനെയാണ് പുനർജന്മം ലഭിക്കുന്നത്? ഒരു ജീവസത്തയ്ക്ക്, ഒരു ജീവാംശത്തിന് അല്ലെങ്കിൽ ഭഗവത് അംശമായ ജീവാത്മാവിന് ഒരു ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ മറ്റൊരു ശരീരം എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളതാണ് അടുത്ത 2 ശ്ലോകത്തിലായിട്ട് ഭഗവാൻ പറയുന്നത്. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവാത്മാക്കൾ ഒരു ശരീരം ഉപേക്ഷിച്ചു കഴിയുമ്പോൾ ആ ശരീരത്തിൽ ആ ശരീരം എന്തെല്ലാം പ്രവർത്തിച്ചു, എങ്ങനെയെല്ലാം പ്രവർത്തിച്ചു, ആ ശരീരത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു ജീവാത്മാവിന്,
ആ ആഗ്രഹങ്ങളെയും മനസ്സിനെയും സൂക്ഷ്മ ശരീരമുണ്ട്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇവയെ വഹിച്ചുകൊണ്ട് മനസ്സിലാണെങ്കിലോ എന്തെല്ലാം പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും എല്ലാം കൊണ്ട് ആ ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകുകയാണ്. എങ്ങനെയാണോ കാറ്റ് പോകുമ്പോൾ ആ പരിസരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഗന്ധങ്ങളെയും കൊണ്ടുപോകുന്നത്, അതുപോലെ ജീവസത്ത അല്ലെങ്കിൽ ജീവാത്മാവ് ഒരു ശരീരം വിട്ട് മറ്റൊന്ന് സ്വീകരിക്കുമ്പോൾ ആ പഴയ ശരീരത്തിലുണ്ടായിരുന്ന ആ സങ്കല്പങ്ങളും ആഗ്രഹങ്ങളും മനസ്സും എല്ലാം തന്നെ വഹിച്ചുകൊണ്ടാണ് പുതിയ ശരീരത്തിലേക്ക് പോകുന്നത് എന്നിവിടെ പറയുന്നു. ശരീരത്തിന് വരാവുന്ന മാറ്റം ജീവനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്താ എന്ന് തീരുമാനിക്കുന്നത്. തന്റെ ബോധത്തെ ഒരു പൂച്ചയുടെയോ പട്ടിയുടെയോ മട്ടിലാണ് അയാൾ ആക്കി തീർക്കുന്നത് എങ്കിൽ തീർച്ചയായും അത്തരം ഒരു ശരീരമാണ് കിട്ടുക. അയാൾ തന്റെ ബോധത്തെ ദൈവിക കാര്യങ്ങളിലാണ് ഉറപ്പിക്കുന്നത് എങ്കിൽ അയാൾക്ക് കൈവരുന്നത് ദേവരൂപമായിരിക്കും. കൃഷ്ണാവബോധം വളർത്തിപ്പോന്ന ഒരാൾക്ക് ആധ്യാത്മിക ലോകത്തിലുള്ള കൃഷ്ണലോകം പ്രാപിച്ച് ഭഗവാന്റെ സഹചാരിയാകാം. ഓരോ വ്യക്തിഗത ആത്മാവും ഒരു ദേഹം വിട്ട് മറ്റൊന്നിലേക്ക് പോകുന്നു. ഈ ജന്മത്തിലെ ശരീരവും അത് ചെയ്ത കർമ്മങ്ങളുമാണ് അടുത്ത ജന്മത്തിലെ ശരീരാകൃതി എന്ത് എന്ന് നിർണയിക്കുന്നത്. കർമ്മങ്ങൾക്കനുസരിച്ച് ശരീരങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ജന്മത്തിൽ ഈ ശരീരം ഉപയോഗിച്ച് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു, ആ പാപവും പുണ്യവുമായിട്ട് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു, അതിനടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് അടുത്ത ഒരു ജന്മം ലഭിക്കുന്നു. ഈ ജന്മത്തിൽ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, മനസ്സിൽ ആ ആഗ്രഹങ്ങൾ നിറവേറാൻ പറ്റാത്ത ആഗ്രഹങ്ങളെല്ലാം തന്നെ മനസ്സിലുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ശരീരം അടുത്ത ജന്മത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കൊരു ശരീരം ലഭിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട്, നമുക്ക് നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗം ചെയ്യാനായിട്ട്, നമുക്ക് പ്രത്യേകമായിട്ടുള്ള കണ്ണുകളും ചെവിയും മൂക്കും വായും എല്ലാം നമുക്ക് ലഭിക്കുന്നു. കാരണം അതിലൂടെയാണ് നമ്മൾ എല്ലാം അനുഭവിക്കുന്നത്, ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ എല്ലാം അനുഭവിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ശരീരഭാഗങ്ങൾ, ഇന്ദ്രിയങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ശ്രോത്രം ചക്ഷുഹു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനസ്സായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ അഞ്ചിന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഇതേപോലെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഇന്ദ്രിയ മുഖ രൂപങ്ങളോട് കൂടിയ ഇന്ദ്രിയങ്ങളെല്ലാം ലഭിക്കുന്നു സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാൻവിതം വിമൂഢാനാനു പശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് ജീവാത്മാവ് പോകുന്നുണ്ട് എന്നും ആ ജീവാത്മാവിന് പുതിയ ശരീരം ലഭിക്കുന്നത് തന്റെ മുൻജന്മ കർമ്മ ഫലത്തിനനുസൃതമായിട്ടാണ് എന്നൊന്നും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. പിന്നെയോ ആ ജ്ഞാനം സമ്പാദിക്കണം, ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശുദ്ധരാകണം. പരിശുദ്ധരാകാൻ നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവകൾ ചെയ്യണം. അങ്ങനെ നമ്മുടെ അവബോധം മാറി, മലിനമാക്കപ്പെട്ട അവബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ മാറി നമ്മൾ പരിശുദ്ധരാകുന്നതോടുകൂടി ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം, ഇതെല്ലാം ജ്ഞാന വിഷയങ്ങളാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് ഒരു ജീവസത്ത പുതിയ ശരീരം സ്വീകരിക്കുന്നത്, അതിനെങ്ങനെയാണ് ഒരു കൂട്ടം ഇന്ദ്രിയങ്ങൾ ലഭിക്കുന്നത്, ഇതെല്ലാം അറിവാണ്, ജ്ഞാനമാണ്. ആ ജ്ഞാനം ലഭിക്കുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ അജ്ഞാനികളായിട്ടുള്ള സാധാരണ ജീവന് അല്ലെങ്കിൽ ഈ ലൗകിക ഭോഗത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകുകയില്ല. യദന്തോ യോഗിന ശൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം
യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. എന്നാൽ യോഗികൾക്ക്, ആത്മജ്ഞാനം ലഭിച്ചവർക്ക് ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഇതിനു വേണ്ടി പരിശ്രമിക്കാതെ, പരിശുദ്ധരാകാതെ ആർക്കും ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അതീന്ദ്രിയവാദികൾ അല്ലെങ്കിൽ ഭക്തന്മാർ ഭഗവാന്റെ ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഈ ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് പ്രയത്നിക്കുന്നത്. കാരണം സാധാരണ ജനങ്ങൾ യഥാർത്ഥത്തിൽ മൂഢന്മാരാണ്. അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവേ ഇല്ല. എങ്ങനെ താൻ ബന്ധനത്തിലാക്കപ്പെടുന്നു, ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നു, ഇതിനൊരു അവസാനമുണ്ടോ, ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. പ്രയത്നിച്ചാൽ ലഭിക്കാവുന്നതേയുള്ളൂ കൃഷ്ണാവബോധം. അതിനുവേണ്ടി ആഗ്രഹിക്കാൻ പോലും അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ ഭക്തന്മാർ പക്ഷേ ഈ അറിവിനെ എല്ലാവരിലും എത്തിക്കുവാനായിട്ട് യത്നിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഭൂതികൾ ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹം പുരുഷോത്തമനായി നിന്നുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ അപ്പാടെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്ന് എങ്ങനെ നിലനിർത്തുന്നു, പല വിധത്തിൽ അന്തരീക്ഷത്തെയും ഭൂമിയെയും പ്രകൃതിയെയും ജീവാത്മാവിനെയും എല്ലാം നിലനിർത്തുന്നത് ഭഗവാനാണ്. അതെങ്ങനെയാണ് എന്ന് പറഞ്ഞു തരികയാണ്. യദാദിത്യഗതം തേജോ ജഗത് ഭാസയദേഖിലം യന്ദ്രമസി യഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് പ്രകാശം ലഭിക്കുന്നത് ഭഗവാനിൽ നിന്ന്. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ, ഭഗവാന്റെ തേജസ് ഇല്ലെങ്കിൽ നമുക്ക് ഭൗതിക പ്രകൃതി പൂർണ്ണമായിട്ടും അന്ധകാരത്തിലായേനെ. കാരണം സൂര്യനും ചന്ദ്രനും എല്ലാം പ്രകാശം ലഭിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ആ ഭഗവാന്റെ ശക്തിയാലാണ് സൂര്യനും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാത്തിന്റെയും ഉറവിട സ്ഥാനം ഭഗവാൻ തന്നെ. സൂര്യചന്ദ്രന്മാരും അഗ്നിയും വൈദ്യുതിയും ഏവർക്കും സുപരിചിതങ്ങളായ ദൃശ്യങ്ങളാണ്. ഇവിടെ എല്ലാം തേജസ്സുകൾക്ക് പരംപുരുഷനായ ഭഗവാനാണ് ഉറവിടം എന്നതറിയാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ സൂര്യന് എവിടെ നിന്ന് പ്രകാശം ലഭിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ സൂര്യനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ ഓർക്കണം ഭഗവാനിൽ നിന്നാണ് ആ സൂര്യന് തേജസ് ലഭിക്കുന്നത്. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം തന്നെ എല്ലാത്തിന്റെയും ആധാരം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. ആധ്യാത്മികതയിൽ നിന്നാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അതുകൂടാതെ ആ ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനാണ് ഇവിടെയുള്ള എല്ലാത്തിന്റെയും ഉറവിടവും. നമ്മൾ ഉൾപ്പെടെ നമ്മളുടെയും ഉറവിടം ഭഗവാനാണ്. അങ്ങനെ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഭഗവാൻ പറയുന്നു, അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് ഭഗവാൻ ആ ഗ്രഹങ്ങളെ എല്ലാം നിലനിർത്തുന്നു. ഗാമാവിശ്വഭൂതാനി ധാരയാമ്യഹമോജസ ഉഷ്ണാമി ചൗഷധീഹി സർവാഹ സോമോ ഭൂത്വാരസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് എല്ലാത്തിനും തന്നെ ഒരു രസം അല്ലെങ്കിൽ ടേസ്റ്റ് അല്ലെങ്കിൽ അതിനെല്ലാം ഒരു ഔഷധ ഗുണമെല്ലാം വരുന്നത് ഈ ചന്ദ്രന്റെ ആ ഒരു കിരണങ്ങൾ കൊണ്ടാണ്. ആ പൗർണമി നാളിൽ ചന്ദ്രന്റെ കിരണങ്ങൾ ഉണ്ടല്ലോ, രാത്രി സമയത്ത് ആ ചന്ദ്രന്റെ നിലാവിനാലാണ് ഈ പച്ചക്കറികൾക്കും എല്ലാ സസ്യങ്ങൾക്കും എല്ലാം ഔഷധ രസവും അതിലെല്ലാത്തിലും ടേസ്റ്റും എല്ലാം ഉണ്ടാകുന്നത്. ആ ഔഷധ രസവും ടേസ്റ്റും എല്ലാം ഭഗവാന്റെ ശക്തിയാലാണ് ലഭിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ ഭഗവാൻ പരമാത്മാവായിട്ട് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ അന്തരീക്ഷത്തിലുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ അവയുടെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നതിന്റെ കാരണം ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ശക്തിയാൽ അവയെല്ലാം നിലനിൽക്കുന്നു. അല്ലെങ്കിലോ എല്ലാം തന്നെ അവരവരുടെ ഈ അന്തരീക്ഷത്തിൽ അവിടെ ഒഴുകി നടക്കുമായിരുന്നു. പക്ഷെ അവയുടെ തന്നെ ഭ്രമണപഥത്തിൽ എല്ലാം നിലനിൽക്കുന്നതിന്റെ കാരണം ഭഗവാനാണ് എന്ന്. ഇങ്ങനെ ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്.
വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. സർവചരാചരങ്ങളും സ്വസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത് ഭഗവാന്റെ ശക്തിയാലും പ്രഭാവത്താലും തന്നെ. ഇനി ഭഗവാൻ പറയുന്നു, നമ്മുടെ ശരീരത്തിലും പരമാത്മാവായിട്ട് അദ്ദേഹം പ്രവേശിച്ചിരിക്കുന്നു. ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെ നമ്മുടെ ആഹാരത്തെ എല്ലാം വൈശ്വാനരൻ എന്നുള്ള അഗ്നിയായിട്ട് മാറി അവയെല്ലാം ദഹിപ്പിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമ്മുടെ വയറ്റിലുള്ള ദഹനാഗ്നിയായിട്ട് മാറി. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആ ആഹാരം പ്രാണവായുവിനോട് ചേർന്നിട്ടാണ് അകത്തേക്ക്. നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള വായുകളുണ്ട്. ചില വായുക്കൾ നമ്മളിൽ നിന്ന് പുറത്തേക്ക് നിർഗമിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ചില വായുക്കൾ അകത്തേക്ക് എല്ലാത്തിനെയും തള്ളി കയറ്റുവാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെയുള്ള പ്രാണവായുവിനോട് ചേർന്നിട്ട് ഈ ദഹനാഗ്നി അകത്തേക്ക് വരുന്ന ആഹാരത്തെ ദഹിപ്പിച്ച് കളയാനായിട്ട് സഹായിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അവിടെയും ഭഗവാന്റെ സഹായമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ആഹാരം കഴിക്കുന്നതും അതിനോട് വേണ്ടിയിട്ടുള്ള ആഹാരം തരുന്നതും ഭഗവാൻ. ആ ആഹാരം നമ്മൾ കഴിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഭഗവാൻ. ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നതും ഭഗവാൻ തന്നെ എന്ന് മനസ്സിലാക്കണം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തഃ സ്മൃതിർജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇനി ഭഗവാൻ പറയുന്നു, അങ്ങനെ അന്തരീക്ഷത്തിലെ ഗ്രഹങ്ങളെല്ലാം നിലനിർത്തുന്നു ഭഗവാൻ. സൂര്യന്റെയും ചന്ദ്രന്റെയും തേജസ് ഭഗവാനാണ്. കൂടാതെ ചന്ദ്രനിൽ ഔഷധരസം ഉണ്ടാക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ്. കൂടാതെ നമ്മുടെ വയറ്റിലെ ദഹനാഗ്നിയായിട്ട് ഭഗവാൻ പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നു. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? പരമാത്മാവായിട്ട് അദ്ദേഹം കഴിഞ്ഞ അധ്യായത്തിൽ 13ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ഭഗവാൻ. അതായത് ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വരഃ. ഉപദൃഷ്ട എല്ലാത്തിനും സാക്ഷിയായിട്ട്, അനുമന്ത എല്ലാ പ്രവർത്തനങ്ങളുടെയും അനുമതിദായകനായിട്ട്, ഭർത്ത ഭോക്ത അതായത് നമ്മുടെ യജമാനനായിട്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ എല്ലാം ഭോക്താവായിട്ട് ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. അതുകൂടാതെ ഭഗവാൻ പറയുന്നു, മത്തഃ സ്മൃതിർ ജ്ഞാനം അപോഹനം ച. നമുക്ക് വേണ്ടുന്ന സ്മരണ, നമുക്ക് ഓരോ പ്രവൃത്തികളും ചെയ്യാനായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഭഗവാനാണ്. അതുകൂടാതെ സ്മൃതിർ ജ്ഞാനം, ആ പ്രവൃത്തികൾ ചെയ്യാനുള്ള അറിവ് നമ്മിൽ ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പറയും എന്തെങ്കിലും കുക്കിംഗ് ഒന്നും അറിയാത്ത ഒരാൾ വേറൊരാളുടെ ഒപ്പം ചേർന്ന് നിന്ന് കുക്കിംഗ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. കുക്കിംഗ് ചെയ്യണമെങ്കിലും എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നെല്ലാം കണ്ടാലും നമ്മിൽ അത് മനസ്സിലാക്കുവാനും, നമ്മൾ തന്നെ കുക്ക് ചെയ്യുമ്പോൾ, ആഹാരം പാചകം ചെയ്യുമ്പോൾ ആ അറിവെല്ലാം നമ്മിൽ ഉണരാനും ആ അറിവോടുകൂടി പ്രവർത്തിക്കാനും എല്ലാം സഹായിക്കുന്നത് ഈ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് എന്നിവിടെ പറയുന്നു. അപ്പോൾ ഓരോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിനനുസരിച്ച് നമുക്ക് ആ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഓർമ്മശക്തി ഉണ്ടാക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള അറിവ് പകർന്നു നൽകുന്നതും ഭഗവാനാണ്. കൂടാതെ അപോഹനം, മറവി സമ്പാദിക്കുന്നതും മറവി തരുന്നതും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. ചിലപ്പോൾ നമ്മൾ എല്ലാം മറക്കുവാനായിട്ട് ആഗ്രഹിക്കും. ചില വേണ്ടാത്ത കാര്യങ്ങളെല്ലാം, നമുക്ക് അത് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം മറക്കാനും ആഗ്രഹിക്കും. അതുകൂടാതെ മുൻജന്മത്തിലുള്ള എല്ലാ കാര്യങ്ങളും, നമ്മൾ പലതരം കാര്യങ്ങൾ മുൻജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടാകാം, അതിനെ എല്ലാം ഇപ്പോൾ നമ്മൾ മറന്നിരിക്കുന്നു. ആ മറവിയെല്ലാം പ്രദാനം ചെയ്യുന്നതും ഭഗവാനാണ്. കൂടാതെ ഭഗവാൻ പറയുന്നു, വേദൈശമേവ വേദ്യോ. വേദങ്ങളിലൂടെ നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്. വേദാന്തകൃത്, വേദം രചിച്ചതും ഭഗവാനാണ്. വേദവിദേഹ ചാഹം,
വേദത്തെ പൂർണ്ണമായിട്ട് അറിയുന്നതും ഭഗവാൻ തന്നെ. ഭഗവാനിൽ നിന്നാണ് വേദം ഉത്ഭവിച്ചിരിക്കുന്നത്. ഭഗവാനാണ് അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവുള്ളയാൾ. കൂടാതെ നമ്മൾ വേദങ്ങൾ പഠിക്കുകയാണെങ്കിലും നമ്മൾ അതിലൂടെ അറിയേണ്ടത് ഭഗവാനെയാണ്. വേദത്തിലൂടെ നമുക്ക് വേറൊന്നും തന്നെ അറിയേണ്ടതായിട്ടില്ല. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ വേദം പഠിച്ചതിന് തുല്യമായി എന്ന്. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിൽ ക്രമേണ നമ്മിൽ ആ ജ്ഞാനം ഉണ്ടാകുന്നു, ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാകുന്നു. അത് മതി വേദങ്ങൾ പഠിച്ചതിന് തുല്യമായി അത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ട് വിധമുണ്ട്, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ എല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അപ്പോൾ രണ്ട് ലോകമുണ്ട്, ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും. ഭൗതിക ലോകത്തിലും ആധ്യാത്മിക ലോകത്തിലും ജീവസത്തകളുണ്ട്. എന്നാൽ അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആധ്യാത്മിക ലോകത്തിലുള്ളവർ ആത്മജ്ഞാനം ലഭിച്ച് ഭഗവാന്റെ ഭക്തരായിട്ട്, ഭഗവാന്റെ സേവകരായിട്ട് ഭഗവാന്റെ ധാമം പോകിയവരാണ്. അവർക്കൊരിക്കലും തെറ്റുപറ്റുകയില്ല. അവർ പൂർണ്ണമായ ജ്ഞാനത്തോടു കൂടിയുള്ളവരാണ്. അതുകൊണ്ട് അവരുടെ പ്രവർത്തനത്തിനൊന്നിനും തെറ്റുപറ്റുകയില്ല. അവർ പൂർണ്ണമായിട്ട് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് അവിടെ ഭഗവാന്റെ ഒപ്പം വസിക്കുന്നു. എന്നാൽ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം ദേഹബോധത്തിലാണ്, അവർ അജ്ഞാനത്തിലാണ്, അവിദ്യയിലാണ്. തങ്ങളുടെ ആ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപത്തെ മറന്നു പോയിരിക്കുന്നു അവർ. അതുകൊണ്ട് അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും തെറ്റായിട്ടാണ് ഭവിക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാരാകാത്തിടത്തോളം കാലം നമ്മൾ തെറ്റ് ചെയ്യാൻ പ്രവണതയുള്ളവരായിരിക്കും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും തെറ്റിപ്പോകുന്നു. കാരണം നമ്മൾ ദേഹബോധത്തിൽ നമ്മുടെ മാത്രം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ആ സ്വാർത്ഥത മൂലം അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്തത് മൂലം നമ്മൾ തെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം തന്നെ തെറ്റ് പറ്റാവുന്നവരാകുന്നു. എന്നാൽ ഭൗതിക ലോകത്തിലുള്ളവർ, ആധ്യാത്മിക ലോകത്തിലുള്ളവർ ഭഗവാനുമായിട്ട്, ഭഗവാനെ ഭക്തരായി ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭഗവാനുമായിട്ട് ഏകീഭവിച്ചിരിക്കുന്നു, ഭഗവാന്റെ ഭക്തന്മാരായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല എന്ന് പറയുന്നു. ഇനി ഈ രണ്ട് ജീവജാലങ്ങൾ, ആധ്യാത്മികരും ഭൗതികരുമായിട്ടുള്ള ജീവസത്തകളെ കൂടാതെ ഇനി ഒരു പുരുഷൻ കൂടിയുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. ആരാണത്? ഉത്തമഃ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യാഭിവർത്തവ്യയ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പോൾ ഈ രണ്ട് ജീവജാലങ്ങളെയും കൂടാതെയുള്ള വ്യക്തിയാണ് ആരാണ്? പരമപുരുഷൻ, ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവസത്തകളെയും ഭൗതിക ലോകത്തിലുള്ള ജീവസത്തകളെയും എല്ലാം പരിപാലിക്കുന്നത് ആ ആധ്യാത്മികനായിട്ടുള്ള പരമപുരുഷനായിട്ടുള്ള പരമാത്മാവാണ് എന്ന് ഇവിടെ പറയുന്നു. അദ്ദേഹം 3 ലോകങ്ങളിലും, അതായത് പരമാത്മാവായിട്ട് ഉപരിലോകങ്ങളിൽ, മധ്യലോകങ്ങളിൽ, കൂടാതെ താഴെയുള്ള ലോകങ്ങളിൽ അദ്ദേഹം പ്രവേശിച്ച് എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നു. അങ്ങനെയുള്ള ആ ഉത്തമ പുരുഷൻ അദ്ദേഹം ഭഗവാൻ പരമാത്മാവാണ് എന്ന് പറയുന്നു. ഇനി ആ പരമാത്മാവിന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. യസ്മാക്ഷരമീതോഹം അക്ഷരാദപിചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതിതഃ പുരുഷോത്തമഃ. ആ ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആ ഭഗവാനെ കുറിച്ച്, പരിമിതങ്ങളായ അറിവുകളുള്ള ഇന്ദ്രിയങ്ങൾക്ക് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവസത്തകൾക്കും ഭൗതിക ലോകത്തിലുള്ള ജീവസത്തകൾക്കുമെല്ലാം അതീതനാണ് ആ ഭഗവാൻ പരമാത്മാവ്. സർവശ്രേഷ്ഠനുമാണ് അദ്ദേഹം. അദ്ദേഹത്തെ കവിഞ്ഞോ അദ്ദേഹത്തെക്കാൾ ഉപരിയായിട്ടോ ആരും തന്നെയില്ല. മത്തഃ പരതരം നാന്യർ കിഞ്ചിദസ്തി ധനഞ്ജയ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠനായിട്ടോ എന്നോട് തുല്യരായിട്ടോ ആരും തന്നെയില്ല. അങ്ങനെയുള്ള ആ ഭഗവാനെ ലോകരും വേദങ്ങളും പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. കാരണം അദ്ദേഹമാണ് ഉത്തമ പുരുഷൻ. അദ്ദേഹത്തിലാണ് എല്ലാ ഗുണങ്ങളും ഉൾപോകിയിരിക്കുന്നത്.
അനന്തമായ നിലയിൽ എല്ലാ ഗുണങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കുന്നു ആ ഭഗവാനിൽ. ആ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. ആ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. എല്ലാ ചരാചരങ്ങളെയും നിലനിർത്തുന്നത്, സംരക്ഷിക്കുന്നത് ആ ഭഗവാനാണ്. ആ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് എല്ലാവരും പുകഴ്ത്തുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനോട് എല്ലാ പ്രകാരവും സമശീർഷരാണ് ജീവാത്മാക്കൾ എന്ന ധാരണ തെറ്റ് തന്നെ. അവരുടെ വ്യക്തിത്വങ്ങൾക്ക് ഉത്തമ അധമ ഭേദമുണ്ട്. ഉത്തമ എന്ന് പറഞ്ഞാൽ ഉത്തമനായിട്ടുള്ള ഭഗവാനാണ്. എന്നാൽ നമ്മൾ എല്ലായ്പ്പോഴും ഭഗവത് അംശം മാത്രമാണ്. നമുക്ക് അധപ്പതിക്കാനുള്ള പ്രവണതയുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഭഗവാനോട് തുല്യരാകില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാനെ പരമപുരുഷനായിട്ട് ഉത്തമ പുരുഷനായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ അദ്ദേഹത്തെ ഭജിക്കാൻ അല്ലെങ്കിൽ സേവിക്കാൻ ആരംഭിക്കും എന്ന് ഭഗവാൻ പറയുന്നു. യോ മാം ഏവമസമ്മോഢോ ജാനാതി പുരുഷോത്തമം സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പോൾ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാർ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അദ്ദേഹമാണ് ഉത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആ ഭാവത്തിലാണ് സേവിക്കുന്നത്. അല്ലാതെ വെറും ഭഗവാൻ എന്നല്ല. ഇദ്ദേഹമാണ് പരമപുരുഷൻ, പരമ ദിവ്യോത്തമ പുരുഷനാണ് ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാർ അദ്ദേഹത്തെ ആരാധിക്കുന്നത്. ശ്രീകൃഷ്ണൻ തന്നെ പരമപുരുഷൻ എന്ന് അറിയുന്നവരാണ് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവർ എന്ന് പറയുന്നു. ജ്ഞാനസിദ്ധനാകട്ടെ സമയം പാഴാക്കാതെ നേരെ കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. ഭഗവത്ഗീതയിൽ ഈ ഒരു സത്യത്തെയാണ് ഊന്നി പറഞ്ഞിട്ടുള്ളത്. ഭജതി എന്നാണ് ഇവിടെ പറയുന്നത്. ഭജതി എന്ന് പറഞ്ഞാൽ സേവിക്കുക, സേവനങ്ങൾ ചെയ്യുക എന്ന്. ഭഗവത് സേവനത്തോട് ബന്ധപ്പെടുത്തി ഈ വാക്ക് പല സ്ഥലങ്ങളിലും പ്രയോഗിച്ചിട്ടുണ്ട്. ഒരാൾക്ക് തികച്ചും കൃഷ്ണാവബോധമുണ്ടെങ്കിൽ, ഭഗവത് സേവനത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അയാൾക്ക് വേദജ്ഞാനം പൂർണ്ണമായി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് അയാൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഭജതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ സേവിക്കുക എന്നർത്ഥം. ഭഗവാനെ സേവിക്കാൻ നമ്മൾ മുതിരണമെങ്കിൽ നമ്മിൽ ആ ജ്ഞാനം ഉണ്ടായിരിക്കണം. ഏത് ജ്ഞാനം? ഭഗവാനാണ് ഉത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അറിവോടുകൂടി നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ആ സേവനത്തിൽ നിന്ന് പിന്മാറാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ആ ഭക്തിയുടെ സേവനത്തിൽ ആകർഷിതരാകുന്നു. അങ്ങനെ ആ ഉത്തമ പുരുഷനായ ഭഗവാനെ നമ്മൾ അറിവോടുകൂടി തത്വജ്ഞാനത്തോടുകൂടി നമുക്ക് നിശ്ചയത്തോടുകൂടി സേവിക്കാൻ സാധിക്കും. പക്ഷെ അറിവില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വഴിതെറ്റിപ്പോയി എന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അറിവോടുകൂടി ആ ഭഗവാനാണ് പരമപുരുഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുക. ഇതി ഗുഹ്യതമം ശാസ്ത്രം വിദമുക്തം ഏതദ്ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുന്നത് വഴി നമ്മൾ പരിശുദ്ധരാകുന്നു. അതുവഴി ആധ്യാത്മിക ജ്ഞാനം നമുക്ക് പൂർണ്ണമായി കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അതുവഴി നമ്മൾ ബുദ്ധിശാലികളാകുന്നു. കാരണം നമ്മൾ ശരിയായ വഴി തെരഞ്ഞെടുത്തിരിക്കുന്നു. ആധ്യാത്മികതയിലേക്കുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിലേക്കുള്ള വഴിയാണ് ശരിയായ വഴി. അതിലൂടെ മാത്രം പോയാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് ഈ ഭൗതികതയെ മറികടന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ല നമ്മ എന്നുണ്ടെങ്കിൽ ഭഗവാനെ സേവിച്ചില്ലെങ്കിൽ പിന്നെ പ്രയോജനമില്ല. നമ്മൾ ഇവിടെ തന്നെ വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ പുതിയ ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ തന്നെ കഴിയേണ്ടതായിട്ട് വരും. അപ്പോൾ ബുദ്ധിശാലികൾ മാത്രമാണ്, അതായത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് കൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതം പരിപൂർണമാകുന്നുള്ളൂ. ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് മാത്രമേ നമ്മൾ ലക്ഷ്യപ്രാപ്തി നേടുകയുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് ബുദ്ധിശാലികൾ എന്നാണ് പറയുന്നത്. അങ്ങനെ അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരുവാനായിട്ട് സാധിക്കുന്നു. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം.
അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവതി സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഭാഗവതത്തിലും ഇതിനെക്കുറിച്ച് ഈ പരമപുരുഷൻ ഞാനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഏക ഏവ പരോഹ്യാത്മാ ഭൂതേഷ്വാത്മന്യവസ്ഥിതഃ ഏതേന്ദുരുദപാത്രേഷു ഭൂതാനേകാത്മകാനി ച. എല്ലാ ഭൗതിക ശരീരങ്ങളിലും എല്ലാവരുടെയും ആത്മാവിനുള്ളിലും വാഴുന്ന ഒരേ ഒരു പരമേശ്വരനാണ്. ചന്ദ്രനെ അനേകം ജലാശയങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ ഒരാളേ ഉള്ളൂ എങ്കിലും എല്ലാവരിലും സന്നിഹിതനാണ്. അങ്ങനെ ഓരോ ഭൗതിക ശരീരവും ഭഗവാന്റെ ഊർജത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന്. അപ്പോൾ ചന്ദ്രൻ ആകാശത്തിൽ ഒരു ചന്ദ്രൻ മാത്രമേ ഉള്ളൂ. എന്നാൽ എല്ലാ ജലാശയങ്ങളിലും നദികളിലും സമുദ്രത്തിലും എല്ലാം ആ ചന്ദ്രന്റെ പ്രതിബിംബം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ ഭഗവാൻ ഒരാളേ ഉള്ളൂ എങ്കിലും അദ്ദേഹം പരമാത്മാവായിട്ട് എല്ലാ ശരീരങ്ങളിലും ജീവജാലങ്ങളുടെ ശരീരത്തിനുള്ളിലും അദ്ദേഹം വസിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരമാത്മാവിനെ നമ്മൾ ആരാധിക്കേണ്ടതാണ്. അങ്ങനെ അദ്ദേഹം നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നു. അദ്ദേഹത്തെ വിളിച്ചാൽ നമുക്ക് അദ്ദേഹം വിളി കേൾക്കും. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുകയാണെങ്കിൽ, ഭഗവാനെ സേവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും വിളി കേൾക്കും. അതുകൊണ്ട് ഇവിടെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് പതിതഃ സ്ഖലിതശ്ചാർത്തഃ ക്ഷുത്വാ വാ വിവശോഘൃണൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാദകാത്. വീഴുമ്പോഴോ വഴുക്കുമ്പോഴോ വേദനിക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒരാൾ സ്വയം ഹരയേ നമഃ എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മോചനം സാധ്യമാകുന്നു. സങ്കീർത്യമാനോ ഭഗവാൻ അനന്തഃ ശ്രുത്വാനുഭാവ്യോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധനോത്യശേഷം യഥാ തമോർക്കോട ഭൂമിവാതിവാതഃ. സൂര്യൻ ഇരുട്ടിനെ അകറ്റുന്നത് പോലെയും ശക്തിയായ കാറ്റ് മേഘങ്ങളെ അകറ്റുന്നത് പോലെയും ജനങ്ങൾ ശരിയായ രീതിയിൽ പരമപുരുഷനെ പ്രകീർത്തിച്ചാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തിയെ കുറിച്ച് കേൾക്കുകയാണെങ്കിൽ ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ സ്വയം പ്രവേശിക്കുകയും അവരുടെ എല്ലാ ദുർഭാഗ്യങ്ങളെയും തുടച്ചു നീക്കുകയും ചെയ്യുന്നു. പക്ഷെ ഭഗവാനെ നമ്മൾ വിളിക്കണം, ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിക്കണം. ഹരേ നമഃ അല്ലെങ്കിൽ ഹരേ കൃഷ്ണ എന്ന് ഭഗവാനെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കണം. ആ ശ്രദ്ധാഭക്തിയോടുകൂടി വിളിക്കണം. എന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ അജ്ഞാനത്തെ നീക്കി നമ്മളെ സംരക്ഷിക്കുവാൻ, നമ്മളെ ആശ്രയത്തിൽ എടുക്കുവാനായിട്ട് തീർച്ചയായും ഭഗവാൻ സന്നദ്ധനാകുന്നു. പക്ഷെ ആ ഭഗവാനെ വിളിക്കുവാനായിട്ട്, ഭഗവാന്റെ നാമോച്ചാരണം ചെയ്യാനായിട്ട് നമ്മൾ ദുർഭാഗ്യവാന്മാരായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതാണ് കലികാലത്തിന്റെ പ്രഭാവം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ശ്രമിച്ച് പരിശ്രമങ്ങൾ ചെയ്ത് ആ കലികാലത്തിൽ പ്രഭാവത്തിൽ നിന്ന് നമ്മൾ മോചിതരാകണം. ഭഗവാനെ വിളിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അവിസ്മൃതി കൃഷ്ണ പദാരവിന്ദയോഹോ ചിനോത്യ ഭദ്രാണി ച ശംതനോധി സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാന വിരാഗയുക്തം. ഭഗവാന്റെ പാദകമലങ്ങളെ സ്മരിക്കുന്നത് എല്ലാ അമംഗളങ്ങളെയും ഇല്ലാതാക്കുന്നു, ഉന്നതമായ ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു, ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ഭഗവാനിൽ ഭക്തിയെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അതിനോടൊപ്പം വൈരാഗ്യവും വിജ്ഞാനവും പ്രദാനം ചെയ്യുന്ന ജ്ഞാനവും കരസ്ഥമാക്കുന്നു. അപ്പോൾ ഭഗവാനെ നമ്മൾ സേവിക്കുന്നത് നമ്മുടെ ഉള്ളിൽ വൈരാഗ്യം വളർത്താനും അതുകൂടാതെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം സമ്പാദിക്കാനും നമ്മളെ ഒരുപോലെ സഹായിക്കുന്നു. അതുകൂടാതെ ഭൗതികമായിട്ടുള്ള എല്ലാ കൽമഷങ്ങളെയും നീക്കി നമ്മളെ പരിശുദ്ധമാക്കുവാനായിട്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനം നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഭഗവാൻ തന്നെ സ്വയം പറയുന്നത്, ഭഗവാനെ ആരാധിക്കുന്നവരാണ് ബുദ്ധിശാലികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെ ആരാധിക്കുവാനായിട്ട് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചെയ്ത് ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട്, പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട്, ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, ഭഗവാന് നിവേദ്യം അർപ്പിച്ച് അത് പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട്, ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം
തുടരെ തുടരെ എപ്പോഴും ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ സദാസമയവും സ്മരിക്കുവാനും ഭഗവാനെ ആരാധിക്കുവാനും നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ചെയ്തത് കൊണ്ട് നമ്മൾ ബുദ്ധിശാലികളാകുകയും നമ്മൾ പരിശുദ്ധരാകുവാനും നമ്മൾ അവസാനം ക്രമേണ ആ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിച്ചേരുവാനും നമുക്ക് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി ആരും പോകരുത്. ഒരു 2-3